ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു റിങ്കൂസ് കിച്ചൻസ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ഈ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് 4 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അതിനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി നമുക്ക് അതിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് 1 ടീസ്പൂൺ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. എല്ലാം നമുക്കിതുപോലെ ബോൾ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാം ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി ഒരു കോട്ടിംഗ് തയ്യാറാക്കാം. അതിനായി ഞാനൊരു 3 ടീസ്പൂൺ മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് കട്ടിക്ക് കലക്കിയെടുക്കാം. നമ്മൾ കട്ടിക്ക് കലക്കി എടുത്തിട്ടുണ്ട്. ഓരോ ബോളും നമുക്ക് ഇതിലോട്ടിട്ട് നമുക്കൊന്ന് ഇതിൽ കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിൽ നമുക്ക് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബോളും നമുക്കതുപോലെ കോട്ട് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. എടുക്കാം. ഗോൾഡ് കളർ ആകുന്നത് വരെ നമുക്ക് പൊരിച്ചെടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഞാനൊരു അടിപൊളി റെസിപ്പിയുമായി വരുന്നതാണ്. ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.